മൊഗ്രാൽ പുത്തൂർ ടൗൺ അംബ്ര പെറ്റ്സ് ഷോപ്പിൻ്റെ മുന്നിലൂടെ ഇതാ ഷിഹാബ് ചേറ്റൂർ ഏതാനും നിമിഷങ്ങൾക്കകം എത്താൻ പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഷിഹാബ് ചേറ്റൂരിനെ ഇന്ന് എല്ലാവർക്കും അറിയാം. മലയാളികൾക്ക് മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ളവർക്കും ഇന്ത്യക്ക് പുറത്തുള്ളവർക്കും സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ് ഷിഹാബ് ചേറ്റൂർ. എൻ്റെ നാടായ കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ ടൗണിൽ അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ആണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഓക്കെ, നാഥൻ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലമാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഹൃത്തുക്കളെ, ഷിഹാബ് ചേറ്റൂർ മൊഗ്രാൽ പുത്തൂരിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുന്നിലാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മൊഗ്രാൽ പുത്തൂരിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഹജ്ജിന് പോകാൻ പല വിധത്തിലുള്ള സൗകര്യങ്ങൾ ഉള്ള ഈയൊരു കാലത്താണ് ഇദ്ദേഹം നടന്നു പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഷിഹാബ് ചേറ്റൂർ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. മൊഗ്രാൽ പുത്തൂർ ടൗൺ കുന്നിലെത്തിയിരിക്കുകയാണ്. കുന്നിൽ കഴിഞ്ഞു അറഫാത്ത് നഗറിനോടടുത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് റോഡ് ബ്ലോക്കാക്കരുത്. സംഭവം ശരി തന്നെയാണ്. അദ്ദേഹം നടന്നു പോകുന്ന വലിയൊരു സംഭവം തന്നെയാണ് ഹജ്ജിന് പോകുന്നത്. നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ കാണുമെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്നിട്ട് മാത്രം കാണുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ റോഡ് ബ്ലോക്കാക്കി പോകുമ്പോൾ മറ്റുള്ള വാഹനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും റോഡ് ബ്ലോക്കാക്കരുത്, സൈഡിൽ നിന്ന് മാത്രം കാണുക എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അദ്ദേഹം ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊഗ്രാൽ പുത്തൂരിൽ എത്തിയിരിക്കുകയാണ്. ഷിഹാബ് ചേറ്റൂർ മൊഗ്രാൽ പുത്തൂരിൽ